الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹ്മാൻ റഹീമായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഞങ്ങൾ ഈ ചെല്ലുന്നത് കാറുകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളോട് ചെല്ലുന്ന ആൾക്കാരോട് റബ്ബേ, മാതാപിതാക്കൾ പലരും മരണപ്പെട്ടു പോയി റഹ്മാനെ, ബന്ധുമിത്രാദികൾ പലരും മരിച്ചുപോയി തമ്പുരാനെ. ഞങ്ങൾ ഈ ചെല്ലുന്ന ദിക്റുകൾ അല്ലാഹുവേ, ഇതിന്റെ മിഥ്ലതവാബ് നീ അവിടെ എല്ലാം കബറിടങ്ങളിൽ എത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാം കബറിടങ്ങളിൽ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ പടച്ചവനെ. മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്‌ലിസിൽ നമ്മുടെ കൂട്ടത്തിൽ മാതാപിതാക്കൾ മരിച്ചവർ, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, കരുണായ പടച്ചവനെ, അവർക്കെല്ലാം നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ ചെല്ലുന്നത് കാറുകളെ നീ അവരുടെ ഖബറിൽ എത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാം ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. എല്ലാവരും കൂട്ടായിട്ട് കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും നമ്മൾ ഈ ചെല്ലുന്നത് കാറുകൾ നിങ്ങളും കൂടെ ചെല്ലുക. നിങ്ങളുടെ ഈ ബന്ധുമിത്രാദികൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് പടച്ചവൻ. ഈ ദിക്റുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ മിഥ്ലതവാബിനെ അല്ലാഹുവിന്റെ ഖബറിടങ്ങളിൽ എത്തിക്കുമാറാകട്ടെ. ജദ്ദിദു ഈമാനക്കും വനഫിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു لا إله إلا الله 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 لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا
illallah, la ilaha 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 illallah. لا إله إلا الله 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 പടച്ചവനെ കരുണക്കടലായ റഹ്മാനേ അല്ലാഹുവേ ഞങ്ങളീ ചൊല്ലിയ ദുആകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ ഇതിന്റെ മിസ്ല തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ് പടച്ചവനെ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ റഹ്മാനേ അല്ലാഹുവേ സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ് ഞങ്ങളിൽ പലരും രോഗികളാണ് റബ്ബേ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ അല്ലാഹുവേ ചെല്ലിയവരുടെ കൂട്ടത്തിൽ മാതാപിതാക്കൾ മരിച്ചവരുണ്ട് റബ്ബേ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് അവരുടെ പലരുടെയും പ്രിയപ്പെട്ടവർ പലരും മരിച്ചുപോയ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങൾ ഈ ചെല്ലിയ ദുആകൾ ഇതിന്റെ ബദല സവാബ് നീ അവരുടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ അല്ലാഹുവേ ഇതെല്ലാം അവരുടെ ഖബറുകളുടെ സ്വർഗ്ഗീയ പൂങ്കാവനമാക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ് അവർക്കൊക്കെ നീ മാപ്പ് ചെയ്തു കൊടുക്കണേ പടച്ചവനെ
അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ ഉസ്താദന്മാര് പലരും മരണപ്പെട്ടു പോയ റബ്ബേ, അവിടെ ഖബറടങ്ങൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ചവർ പലരും മരിച്ചുപോയ റബ്ബേ, അല്ലാഹുവേ അവരുടെ എല്ലാ ഖബറടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങൾ ഈ ചെല്ലിയത് കാറുകൾ ഇതിന്റെ മിഥില സവാബ് നീ അവരുടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അല്ലാഹുവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ എത്തിക്കണേ റബ്ബേ, അവർക്കൊക്കെ നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാ. റബ്ബേ നീ ഞങ്ങളുടെ ശരീരങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാ. പടച്ചവനെ ഇതിന്റെ മജ്‌ലിസിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ പടച്ചവനെ ജോലി നൽകണേ അല്ലാ. അല്ലാഹുവേ ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെല്ലാം നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. اللهم اجعلنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.